ഹായ് ഫ്രണ്ട്സ്, നമുക്കറിയാം ഇതേ ഇപ്പോൾ നിപ്പ എന്ന് പറയുന്ന ഈ അസുഖം വീണ്ടും രണ്ടാമത് വന്നിരിക്കുകയാണ്. കോഴിക്കോട് തന്നെയാണ് വീണ്ടും അത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകളൊക്കെ പറയുന്നത് നേരത്തെ വന്നിരിക്കുന്ന ആ ഒരു നിപ്പയുടെ ലക്ഷണങ്ങളെ അല്ല ഇപ്പോൾ വന്നിരിക്കുന്ന നിപ്പയ്ക്കെന്നാണ്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് പുതിയ നിപ്പയ്ക്ക് കാണിക്കുന്ന ലക്ഷണങ്ങളെന്ന്. ഇതുവരെയായിട്ടും ഈ ഒരു വൈറസിനെ ചെറുക്കാനുള്ള പ്രോപ്പറായിട്ടുള്ള മെഡിസിൻ കണ്ടുപിടിച്ചിട്ടില്ല എന്നാട്ടോ പറയപ്പെടുന്നത്. പക്ഷേ അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ ചെറുക്കാൻ വേണ്ടിയുള്ള മരുന്നുകളും ട്രീറ്റ്മെൻറ്റുകളും ഒക്കെയാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ വൈറസുകൾ എങ്ങനെയാണ് നമ്മുടെ ഈ മനുഷ്യ ശരീരത്തിലേക്ക് വരുന്നതെന്ന് ഞാൻ വിശദീകരിക്കാം. നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല, നമ്മുടെ ഈ അന്തരീക്ഷത്തിലൊക്കെ കൂടുതലായിട്ട് ഹ്യൂമിഡിറ്റി നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലാവസ്ഥ ഉണ്ടാവുമല്ലോ. ഏകദേശം ഒരു 18 മുതൽ ഒരു 35 ഡിഗ്രി സെൽഷ്യസ് ടെമ്പറേച്ചറിലൊക്കെ നമ്മുടെ അന്തരീക്ഷം ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു ഏകദേശം നീരാവി നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു അന്തരീക്ഷത്തിലാണ് ഈ വൈറസുകൾ പൊതുവെ പുറത്തേക്ക് വരുന്നത്. ഇങ്ങനെ പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഏകദേശം ഒരു 15 മിനിറ്റ് മാത്രമേ ഈ വൈറസ് പുറത്ത് ജീവിക്കത്തുള്ളൂ. പക്ഷെ പ്രശ്നം എന്നാന്ന് വെച്ചാൽ ഈ പഴങ്ങളുടെ ഒക്കെ അകത്ത് ഈ വൈറസുകൾക്ക് കുറച്ച് കൂടുതൽ സമയം ജീവിക്കാൻ പറ്റും. അതിന്റെ കാര്യം എന്നാന്ന് വെച്ചാൽ ഈ പഴങ്ങളുടെ അകത്ത് ഒരു ആസിഡ് ബ്രീച്ച് കുറച്ച് കൂടുതലുള്ളതാണ്. അതുകൂടാതെ തന്നെ ഇതിനകത്ത് നമ്മുടെ ഈ ഫ്രൂട്ടിന്റെ അകത്തൊക്കെയാണ് ഒരു ഫ്രക്ടോസ് എന്ന് പറയുന്നൊരു ഘടകമുണ്ട്, ഒരു മധുരമുള്ളൊരു ഘടകമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പഴങ്ങളുടെ ഒക്കെ അകത്ത് ഈ വൈറസിന് ഏകദേശം ഒരു 5 ദിവസം വരെ ജീവിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ വരുമ്പം ഈ വൈറസ് ഉള്ള ഈ പഴം നമ്മൾ മനുഷ്യന്മാർ കഴിക്കുമ്പം ഈ വൈറസ് മനുഷ്യരുടെ ശരീരത്തിലേക്ക് എത്തും. നമ്മുടെ മനുഷ്യന്റെ ശരീരത്തിൽ ഈ വൈറസ് എത്തിയിട്ടുണ്ടെങ്കിൽ ഇത് സ്ഥിതി ചെയ്യുന്ന എവിടെയാണെന്ന് അറിയാമോ? നമ്മുടെ തൊണ്ടയിലുള്ള ടോൺസിലുണ്ടല്ലോ, ടോൺസിലിന്റെ ഉള്ളിലാണ് ഈ വൈറസ് സ്ഥിതി ചെയ്യുക. അപ്പോൾ സംഭവിക്കുന്ന പ്രശ്നം എന്നാന്ന് വെച്ചാൽ ഈ വൈറസിന് നമ്മുടെ ടോൺസിലിന്റെ അകത്ത് ഏകദേശം 5 മുതൽ 15 ദിവസം വരെ അവിടെ ജീവിക്കാനുള്ള സാഹചര്യമുണ്ട്. ഈ ഒരു 15 ദിവസം എന്ന് പറയുന്നതാണ് കേട്ടോ ഇതിന്റെ ഒരു ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത്. ആ 15 ദിവസത്തിന്റെ ഉള്ളിൽ അത് അവിടെ നിന്ന് പെറ്റ് പെരുകി നമ്മുടെ ശ്വാസകോശത്തിനെയാണ് പിന്നെ അത് ബാധിക്കുക. ഇതിങ്ങനെ ശ്വാസകോശത്തിനെ ബാധിച്ച് കഴിയുമ്പോഴാണ് കേട്ടോ നമ്മുടെ ശരീരം ഒരു ലക്ഷണങ്ങളായിട്ട് പുറത്തേക്ക് വിടാൻ തുടങ്ങുന്നത്. അപ്പോഴാണ് കാണിക്കുന്നത് പനി, ചുമ, ജലദോഷം, കഫക്കെട്ട്, തലവേദന, ഇങ്ങനത്തെ ലക്ഷണങ്ങൾ. ഇത് നമ്മുടെ സാധാരണ കാണിക്കുന്ന ഏതൊരു പനിക്കും കാണിക്കുന്ന ലക്ഷണം തന്നെയാണ് കേട്ടോ. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ് ഈ തുടക്കത്തിൽ കാണിക്കുന്ന ഈ ലക്ഷണങ്ങൾ പെട്ടെന്ന് അങ്ങ് മൂർജിക്കും. അതാണ് ഈ ഒരു നിപ്പയുടെ പ്രത്യേകത. അതായത് ഈ ശ്വാസകോശത്തിൽ നിന്ന് ഈ ഇൻഫെക്ഷന് പെട്ടെന്ന് തന്നെ നമ്മുടെ ബ്ലഡിലേക്ക് മാറിയിട്ട് ഒരു പെട്ടെന്ന് വൈറൽ ടോക്സിമി ആയിട്ട് മാറും. ബ്ലഡിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഇത് നമ്മുടെ തലച്ചോറിലേക്ക് എത്തുകയും അത് അവിടെ നിന്ന് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്ന നമ്മുടെ തലച്ചോറിന് വരുന്ന ഒരു അസുഖമായിട്ട് പെട്ടെന്ന് മാറുകയും ചെയ്യുന്നു. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഈ വൈറസ് നമ്മുടെ ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ ആദ്യത്തെ ആ ഒരു കുറച്ച് സമയം മാത്രമാണ്, ആദ്യത്തെ ലക്ഷണം കാണിക്കാൻ വേണ്ടി മാത്രമാണ് കുറച്ച് സമയം എടുക്കുന്നുള്ളൂ. പക്ഷെ ബാക്കിയുള്ളതെല്ലാം പടപടയെന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെയാണ് മൂർജിക്കുന്നത് കേട്ടോ. അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിന്റെ ടെസ്റ്റുകളൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്കും ഇത് ഓൾറെഡി നമ്മുടെ ശരീരത്തിൽ ഒരുപാട് മൂർജിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു പനിയോ ജലദോഷമോ വന്നാൽ പോലും നമ്മൾ സ്വയം ചികിത്സ എടുക്കാതെ ഡോക്ടറെ ആ തുടക്കത്തിലെ തന്നെ കാണിച്ച് നല്ല രീതിയിൽ മരുന്ന് കഴിക്കാൻ നോക്കുക. രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള തുമ്മലോ ചീറ്റലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കോവിഡ് കാലത്ത് നമ്മൾ സ്വീകരിച്ചതുപോലെ ഒരു മാസ്ക് കവർ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം ഉമിനീരിൽ കൂടിയാണ് ഇത് വളരെയധികം പെട്ടെന്ന് പടരുന്നത്. അതുകൂടാതെ എപ്പോഴും നമ്മൾ നമ്മുടെ കൈ സോപ്പ് വെള്ളത്തിൽ കഴുകാൻ നോക്കുക. കാരണം വെള്ളത്തിന്റെ pH ഏകദേശം ഒരു 8ന്റെ മുകളിലേക്ക് വരുമ്പോൾ ഈ ആൽക്കലൈൻ കണ്ടന്റിന്റെ അകത്ത് നമ്മുടെ ഈ പറഞ്ഞിരിക്കുന്ന വൈറസ് വളരില്ല. ഇപ്പൊ നമ്മുടെ വീട്ടിലൊക്കെ കിട്ടുന്ന ഈ പഴവർഗ്ഗങ്ങൾ കഴിക്കാൻ പേടിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പേടിക്കേണ്ടുന്ന യാതൊരു കാര്യമില്ല. അതിന്റെ പുറന്തോട് പൊട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കഴിക്കാം. ഇനി നമുക്ക് അത്രയ്ക്കും ഭയം കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന സോഡാപ്പൊടി ഉണ്ടല്ലോ, ആ സോഡാപ്പൊടി ഒരു വെള്ളത്തിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഈ വർഗ്ഗങ്ങൾ ഇട്ടിട്ട് ഒരു 2-3 മിനിറ്റിന് ശേഷം നമുക്ക് അതിനെടുത്ത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. കാരണം ഈ ബേക്കിംഗ് സോഡ ഇട്ടിട്ടുള്ള ഈ സൊല്യൂഷൻ ഒരു ആൽക്കലൈൻ സൊല്യൂഷനാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ആൽക്കലൈൻ കണ്ടന്റിന്റെ അകത്ത് നമ്മൾ പറഞ്ഞിരിക്കുന്ന ഈ വൈറസ് വളരില്ല. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ചെറിയൊരു പനിയുടെ ലക്ഷണങ്ങൾ കണ്ടാൽ തന്നെ നമ്മളത് അവഗണിച്ച് വിടാതെ അത് എത്രയും പെട്ടെന്ന് മാറ്റാനുള്ള കാര്യങ്ങൾ നോക്കുക. അപ്പോൾ ഈ ചെറിയൊരു അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് പുതിയൊരു ഡീറ്റെയിലുമായിട്ട് അടുത്തൊരു വീഡിയോയിലേക്ക് വരാം.